എൻ്റെ ചേട്ടന് ചുമ ഭയങ്കര ചുമയായിരുന്നു. 2 കൊല്ലത്തോളമായിരുന്നു ചുമ. അങ്ങനെ ഞങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ബിബിൻ ഡോക്ടറെ ഇത് കാണാനിടയായത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു വന്ന് നേരിൽ കാണ്. അങ്ങനെ വന്ന് കണ്ടു. ഞങ്ങൾക്ക് മരുന്നൊക്കെ കഴിച്ച് അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ കുറേ ഭക്ഷണങ്ങളുടെ അലർജികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നിയന്ത്രിച്ചപ്പോൾ ഞങ്ങൾക്ക് 1 മാസം കൊണ്ട് ചുമ ഏകദേശം ഒരു 100%-ൽ 80% നല്ല മാറ്റം വന്നു. പിന്നെ ഒരു 2 മാസം കൂടി വന്ന് മരുന്ന് കഴിച്ചപ്പോൾ പൂർണ്ണമായിട്ട് ആൾക്ക് നന്നായിട്ട് ഉറങ്ങാനും ഇരിക്കാനും കിടക്കാനും എല്ലാത്തിനും നന്നായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ പൊടിയുടെയൊക്കെ അലർജി ഉണ്ടായിരുന്നു, അതൊക്കെ ഒരുവിധം മാറിക്കിട്ടി. അങ്ങനെ നല്ലൊരു ആശ്വാസമായി ബിബിൻ ഡോക്ടറെ ചികിത്സ മൂലം, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഡേവിസ് ചേട്ടൻ എന്ത് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നേ? ഞാൻ ഈ വീടുകളുടെ കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു എനിക്ക്. ചാലക്കുടിയാണ് വീടല്ലേ? ചാലക്കുടിയിലെ ആളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. ഈ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒത്തിരി പൊടി അടിക്കുന്നുണ്ടായിരുന്നു അല്ലേ? നല്ല പൊടി ഉണ്ടായിരുന്നു. പിന്നെ പൊടി, തണവ്, കാറ്റൊക്കെയാണ് അലർജി പറഞ്ഞിരുന്നത്. അന്ന് വന്നപ്പോ നിർത്താതെ ചുമയായിരുന്നു അല്ലേ? ചുമയാന്ന് പറഞ്ഞാ ഉറങ്ങണില്ല, വീട്ടിലുള്ളവർക്ക് ഉറങ്ങാൻ പറ്റണില്ല, ആൾക്ക് ഉറങ്ങാൻ പറ്റണില്ല. ടെൻഷൻ കൂടുതല്. ആള് പറയാ ഞാൻ തല ഇടിച്ച് പൊളിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇനി എന്നെ എങ്ങും കൊണ്ടുപോകണ്ട, ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണ്ട, ഇനി എനിക്ക് മരുന്നില്ല, വീട്ടിൽ തന്നെ കിടന്ന് മരിച്ചോട്ടെ, എന്തിനാ ആശുപത്രിയിലേക്ക് പോകണം മരിക്കാൻ, അങ്ങനെയൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഡോക്ടർ അത് കാണാനിടയായ കാരണം പിന്നെ ഞങ്ങള് അങ്ങനെ വന്ന് കണ്ട കാരണം കൊണ്ട് ഇപ്പൊ ആൾക്കൊരു കുറവായി. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിനൊരു സന്തോഷമായി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളിങ്ങനെ ഡെയിലി ഇങ്ങനെ രാവും പകലിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ നമുക്ക് മനസ്സിനൊരു വിഷമം. ഭക്ഷണം കഴിക്കാനും പറ്റണില്ല, ഉറങ്ങാനും പറ്റണില്ല. അപ്പൊ ആൾക്ക് ഇങ്ങനെ കുറെ കഷ്ടപ്പാടിലൂടെ വന്നതാണ്. അപ്പൊ പിന്നെ ആൾക്ക് ഇങ്ങനെ വന്നപ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമായി. നമ്മളന്നൊരു പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തായിരുന്നല്ലോ, ഈ വിട്ട് ഇങ്ങനെ കഫക്കെട്ട് വരാതിരിക്കാനായിട്ട്. ഇവക്കും എടുത്തില്ലേ? കുഞ്ഞുങ്ങൾക്കും എടുത്തായിരുന്നല്ലോ അല്ലേ? അവർക്ക് 2 പേർക്ക് എടുത്തു. അലർജി കുറച്ച് പാരമ്പര്യമായിട്ടും കൂടി വരുന്നതാണ്. അപ്പം ഗ്രാൻഡ് ഫാദറിനുള്ളത് കൊണ്ട് പിള്ളേർക്കും വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഹലോ, ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറയണേ. നമ്മള് അലർജി ടെസ്റ്റില് ഈ ഭക്ഷണ കാര്യങ്ങളിൽ എന്തൊക്കെ അലർജി ഉണ്ട് എന്നുള്ളതെല്ലാം നോക്കിയായിരുന്നു. അപ്പൊ അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ അലർജി ഉണ്ടായിരുന്നു ഡേവിസ് ചേട്ടന്. അപ്പൊ അത് മാറ്റി വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. ഇതെല്ലാം ഭക്ഷണ കാര്യങ്ങളിലുള്ള അലർജിയാണ്. പിന്നെ പലതരത്തിലുള്ള പൂമ്പൊടികള്, ഫംഗസ് തന്നെ ഒരു 5-6 ടൈപ്പ് ഉണ്ട്. അതുപോലെ പെറ്റ് ആനിമൽസ്, അതിൻ്റെ രോമങ്ങള്, ഈവൻ പാറ്റ, കൊതുക്, അതിൻ്റെ പൊടി, പിന്നെ ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയുന്നത് പൊടിച്ചെള്ളുകളാണ്. പ്രത്യേകിച്ചും ഈ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സോഫ അല്ലെങ്കിൽ ബെഡ് തുടങ്ങിയ സംഗതികളിലൊക്കെ ഒരുപാട് അലർജി ഉണ്ടാക്കുന്ന പൊടിച്ചെള്ളുകളുണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നിർത്തുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അപ്പം അതിന് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന നമ്മുടെ പ്രതിരോധ ശക്തി ഉപയോഗിച്ച് മാറ്റി എടുക്കുന്ന ചികിത്സയാണ് ഡേവിസ് ചേട്ടന് ചെയ്തത്. പിന്നെ ആ പ്രതിരോധ കുത്തിവയ്പ്പും നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഇങ്ങനെ കഫക്കെട്ട് വരും. ഈ അലർജി ഉള്ളവർക്ക് അത് പെട്രോൾ കിടക്കുന്ന പോലെയാണ്, അടുത്തുകൂടി ഒരു തീപ്പൊരി പോയെന്നാലും കയറി പിടിക്കും. അപ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക, അലർജി എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഗോൾഡ് സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റ് അലർജിക്ക്. അപ്പം ഇപ്പം ഡേവിസ് ചേട്ടന് പിന്നെ അതിനുശേഷം ഇപ്പം വീണ്ടും ഒരു ചുമ വന്നാലേ, ഇപ്പം ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടായിരിക്കും. മഴക്കാലം പിന്നെ വണ്ടിമ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോക്കും വരവും, പിന്നെ മാസ്ക് വയ്ക്കണല്ലേ ആള്, കൂടുതൽ ആള് ശ്രദ്ധിക്കാണ്ടുള്ളൊരിത് വന്നതാണ്. അപ്പൊ പൂർണ്ണമായിട്ട് ആൾക്ക് മാറിപ്പോയതായിരുന്നു. ഒരു ചുമ പോലും ചുമക്കാറുണ്ടായില്ല. പിന്നെ രാത്രി നല്ല ഉറക്കം, പകലായാലും നന്നായി ഉറങ്ങാറുണ്ട് ഒക്കെയുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആ പൊടി കയറിയപ്പോ ഞാൻ പറഞ്ഞു, ഡോക്ടറോട് ചെന്നിട്ട് പറയും ഞാൻ കുറച്ച് പൊടി തിന്നു, അപ്പൊ ആദ്യം ചുമ വന്നു. അതൊക്കെ നിർത്തിയതായിരുന്നു. ഭയങ്കര ഇത് വ്യത്യാസം വന്നതായിരുന്നു. പക്ഷെ ആള് പ്രാവശ്യം വിളിച്ചോളൂ. പിന്നെ അത് വിളിച്ചില്ല. പിന്നെ ഞാൻ നമ്മളുടെ ആദ്യം എനിക്കൊരു 400 എനിക്കുള്ള എഴുതിയൊന്നുണ്ടായിരുന്നില്ല, അത് ഉപയോഗിക്കാറുണ്ടായില്ല. അത് ഒരു 3-4 പ്രാവശ്യം അടുപ്പിച്ച്
ചെയ്തപ്പോ അപ്പൊ പിന്നെ വേഗം വേഗം കുറവായി. ഇൻഹേലറിനെ കുറിച്ച് പലർക്കും പേടിയാണ്. നമ്മൾ എടുത്ത ഇഞ്ചക്ഷൻ ഈ ഫ്ലൂ വാക്സിൻ ആയിരുന്നു. ഇതിപ്പം വിദേശത്തൊക്കെ എല്ലാ ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്. അത് വർഷത്തിൽ ഒന്ന് എടുക്കേണ്ടതാണ്. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം എയിംസിലെ ഡോക്ടറിന്റെ ഒരു സ്റ്റഡി റിപ്പോർട്ടാണ് ഫ്ലൂ വാക്സിൻസ് ഹാർട്ട് അറ്റാക്കിന്റെ റിസ്ക് വരെ 28% കുറയ്ക്കും എന്നുള്ളത്. സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും നമ്മുടെ രക്തത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനുമുള്ള സാധ്യത തന്നെ ഒത്തിരി കൂടുതലാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് ഈ ഇൻഫ്ലുവൻസ വാക്സിനേഷൻ കൊണ്ട് ഒരുപാട് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒത്തിരി സന്തോഷം. എന്തായാലും മാതാവിനോട് പ്രാർത്ഥിച്ച് വന്നതാണ്, ഒരു നിയോഗം പോലെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഒത്തിരി സന്തോഷം. നമുക്ക് ഇനിയും ഒരുപാട് ആൾക്കാർക്ക് ഇത് ഗുണപ്രദമാകട്ടെ. നിങ്ങളുടെ ഒരു ടെസ്റ്റിമോണി എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാകട്ടെ. താങ്ക് യു.